എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മീറ്റിയർ 350യുടെ ഒരു എക്സോസ്റ്റ്, അതായത് റോയൽ എൻഫീൽഡ് തന്നെ കമ്പനി പ്രൊഡക്റ്റായിട്ട് ഇറക്കുന്ന എക്സോസ്റ്റിൻ്റെ ഒരു റിവ്യൂ ആണ്. നിങ്ങൾക്കിപ്പോൾ കാണാം, ഇവിടെ നമ്മുടെ ആ ഒരു ക്രോം ഫിനിഷ് കോട്ട് ഇവിടെ വരെയുള്ളൂ. അതിനുശേഷം ഇങ്ങോട്ട് ഇവിടെ നിന്ന് വെച്ചിരിക്കുന്ന ഈ പൈപ്പ് സെപ്പറേറ്റ് ഇപ്പോൾ അഡീഷണലായിട്ട് ഫിറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ സൗണ്ടിലുള്ള വേരിയേഷൻ എന്ന് പറയുന്നത് സ്റ്റോക്ക് എക്സോസ്റ്റിൽ നിന്നും ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് എക്സോസ്റ്റിൽ കുറച്ച് ബേസ് ആ ഒരു നോട്ടാണ് വരുന്നുണ്ടെങ്കിൽ ഇതിൽ വരുന്നത് കുറച്ചും കൂടെ ഗ്രണ്ട് അല്ലെങ്കിൽ ഒരു മുരൾച്ചയുള്ള ടൈപ്പിലുള്ള ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു സൗണ്ട് എഫക്റ്റാണ്. അപ്പോൾ ഞാനത് കേൾപ്പിച്ചു തരാം. എക്സോസ്റ്റ് ചേഞ്ച് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RTO അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമോ, പോലീസ് പിടിക്കുമോ അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. ഇനി മുതൽ ഇത് കമ്പനി തന്നെ, റോയൽ എൻഫീൽഡ് കമ്പനി തന്നെ ഇറക്കുന്ന എക്സോസ്റ്റാണ്. സോ നമുക്ക് ആ ഒരു വിഷയം വരത്തില്ല. ഇപ്പോൾ ഇതിൻ്റെ ബാഡ്ജിങ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ ഓരോ ഡിഫറൻ്റ് ആയിട്ടുള്ള എക്സോസ്റ്റിൻ്റെ അതുപോലെ ഷേപ്പും ഡിഫറൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു എഡ്ജ് വരുന്നത് ഇപ്പോൾ ഇതിന് റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലാറ്റ് ആയിട്ടുള്ളതും ഭയങ്കര ഷാർപ്പായിട്ടുള്ളതും കുറച്ച് ഓവൽ ഷേപ്പിലുള്ളതുമൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്നുണ്ട്. ക്രോം ഫിനിഷോട് കൂടിയിട്ടുള്ളതുകൊണ്ട് മാറ്റ് ഫിനിഷ് കോട്ടഡ് ആയിട്ടുള്ളതുകൊണ്ട്, അപ്പോൾ അങ്ങനെ പല ഡിസൈൻസ് വരുന്നുണ്ട്. അതിനെല്ലാത്തിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള സൗണ്ടിൽ ചെറിയ വേരിയേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ധൈര്യമായിട്ട് എക്സോസ്റ്റ് ചേഞ്ച് ചെയ്യാം. സ്റ്റോക്ക് എക്സോസ്റ്റും നല്ല ബേസി ആയിട്ടുള്ള സൗണ്ടിൽ തന്നെയാണ് വരുന്നത്. എക്സോസ്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 3500 മുതൽ 4500 ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് ഓടിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ വണ്ടി ഒന്ന് ചേഞ്ച് ചെയ്തു. ഇത് വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് നമുക്ക് വേരിയേഷൻ അറിയാൻ പറ്റും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ക്രോം ഫിനിഷാണ്. ഇത് ഇവിടെ വരെയുള്ളത്, ജസ്റ്റ് ഇവിടെ മാത്രമേ ബ്ലാക്ക് വരുന്നുള്ളൂ. ഇതിൻ്റെ സൗണ്ടിലും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതും ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ ഏതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് മറ്റേ മുമ്പേ ഓടിച്ചതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത്.